നമസ്കാരം ഉണ്ട് എല്ലാവർക്കും മലയാളി സോൾ ചാനലിലേക്ക് സ്വാഗതം ഇന്ന് 24 സെപ്റ്റംബർ 2021 വെള്ളി കേരള കൗമുദിയിലെ വാർത്തകൾ ഒന്ന് പരിശോധിച്ച് നോക്കാം കോവിഡ് ആത്മഹത്യയ്ക്കും 50,000 നൽകും നഷ്ടപരിഹാരത്തിന് വേണം 4,000 കോടി സ്കൂളിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ക്ലാസ് 60,000 തൊടാൻ സെൻസെക്സ് വിഴിഞ്ഞത്ത് പുതിയ ഉറപ്പ് 2023 കപ്പൽ അടുക്കും ഏകോപനത്തിന് സ്പെഷ്യൽ ഓഫീസർ പാമ്പുകടിയേറ്റ് ബാലിക മരിച്ചു വാർത്തകൾ വിശദമായി ഒന്ന് പരിശോധിക്കാം കോവിഡ് ആത്മഹത്യയ്ക്ക് 50,000 നൽകും ന്യൂഡൽഹി കോവിഡ് ചികിത്സയിലിരിക്കെ ആത്മഹത്യ ചെയ്തവരെയും കോവിഡ് മരണപട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെ 8 ലക്ഷത്തിലേറെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്ന് അനൌദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു ധനസഹായം നൽകാൻ 4,000 കോടിയോളം രൂപ കരുതേണ്ടി വരും കേന്ദ്ര സർക്കാരിന് പ്രശംസ ഇന്ന് ഞങ്ങൾ അതീവ സന്തുഷ്ടരാണ് കോവിഡ് ദുരന്തം നേരിടുന്നവർക്ക് അല്പമെങ്കിലും സാന്ത്വനമാകട്ടെ ഈ 50,000 രൂപ ഇത്രയേറെ ജനസംഖ്യയുള്ള രാജ്യത്ത് സാമ്പത്തിക ഞെരുക്കങ്ങൾക്കിടയിലും വാക്സിനായുള്ള ചെലവുകളടക്കം സൗജന്യമായി വഹിച്ച് സർക്കാർ ജനങ്ങൾക്കായി വേണ്ടുന്നതെല്ലാം ചെയ്യുന്നുണ്ട് ദുരിതം അനുഭവിച്ചവരുടെ കണ്ണീരപ്പൻ സ്വീകരിച്ച നടപടിയിൽ സന്തോഷമുണ്ട് ഇന്ത്യയ്ക്കല്ലാതെ മറ്റൊരു രാജ്യത്തിനും ഇതൊന്നും ചെയ്യാനാകില്ല ജസ്റ്റിസുമാരായ എം ആർ ഷാ എ എസ് ബൊപ്പണ്ണ അന്തിമവിധി കേന്ദ്ര സർക്കാർ നടപടികളിൽ സംതൃപ്തി രേഖപ്പെടുത്തിയ കോടതി അഭിഭാഷകരായ ഗൗരവ് കുമാർ ബൻസാൽ ദീപക് കൻസാൽ എന്നിവർ ഹർജിക്കാരായ കോവിഡ് നഷ്ടപരിഹാര കേസിൽ അടുത്ത മാസം 4 വിധി പ്രസ്താവിക്കുമെന്ന് വ്യക്തമാക്കി ധനസഹായത്തിന് ഏകീകൃത രൂപം ഉണ്ടാക്കുന്നതിനു വേണ്ടി ആണ് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് 50,000 രൂപ നൽകാൻ നിർദ്ദേശിച്ചതെന്ന് ഇന്നലെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയെ അറിയിച്ചു നിർദ്ദേശം കോവിഡ് ധനസഹായം സംബന്ധിച്ച പരാതികൾ പരിഹരിക്കുന്നതിന് കേന്ദ്ര തീരുമാന പ്രകാരമുള്ള ജില്ലാതല സമിതികൾ 30 ദിവസത്തിനകം രൂപീകരിക്കണമെന്ന് സുപ്രീംകോടതി സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി കോവിഡ് മരണ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിൽ ആശുപത്രികൾ കൂടുതൽ ജാഗ്രത പുലർത്തണം രണ്ടാം കോവിഡ് തരംഗത്തിനു ശേഷം ആശുപത്രികൾ ഏകാധിപതികളെ പോലെയാണ് പെരുമാറുന്നത് ആവശ്യമായ രേഖകൾ ബന്ധുക്കൾക്ക് നൽകാത്ത കോവിഡ് രോഗിയുടെ മൃതദേഹം സംസ്കരിക്കുന്നു കോവിഡ് നഷ്ടപരിഹാരത്തിനായി രൂപീകരിക്കുന്ന ജില്ലാ കമ്മിറ്റികൾ ഇതിൽ ഇടപെടണം 250 കോടി വേണം കേരളത്തിൽ സ്കൂളിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ക്ലാസ് തിരുവനന്തപുരം നവംബർ 1 സ്കൂൾ തുറക്കുമ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ക്ലാസ് നടത്താനാണ് ഇപ്പോൾ ആലോചിക്കുന്നതെന്ന് മന്ത്രിമാരായ വി ശിവൻകുട്ടിയും വീണ ജോർജും പറഞ്ഞു ഉച്ചവരെ സ്കൂളുകളിൽ ക്ലാസും ഉച്ചയ്ക്ക് ശേഷം ഓൺലൈൻ ക്ലാസും നടത്തുന്നതിനെ പറ്റിയും ആലോചിക്കുന്നുണ്ട് വീട്ടുകാർക്ക് 2 ഡോസ് വാക്സിൻ വിദ്യാർത്ഥികളുടെ വീട്ടിലെ എല്ലാവർക്കും അതിവേഗം 2 ഡോസ് വാക്സിനും നൽകും ഒരേ സമയം എത്ര കുട്ടികളെ വരെ ക്ലാസ്സിൽ പ്രവേശിപ്പിക്കണം ഒരു ബെഞ്ചിൽ എത്ര വിദ്യാർത്ഥികളാകാം തുടങ്ങിയ കാര്യങ്ങളിൽ തീരുമാനമായില്ല വലിയ ക്ലാസുകളിലും ചെറിയ ക്ലാസുകളിലും കുട്ടികളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ടാകും ബയോബബിൾ സുരക്ഷയിൽ കുട്ടികളെ കൊണ്ടുവരുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നവരെ മറ്റൊരിടത്തും സമ്പർക്കമുണ്ടാക്കാതെ ദീർഘകാലം സംരക്ഷിക്കുന്നതാണ് ബയോബബിൾ സ്കൂളുകളിൽ എത്തുന്ന കുട്ടികൾ വീട്ടിൽ പോകും കായിക രംഗത്തും മറ്റും നടപ്പാക്കുന്ന ബയോബബിൾ സ്കൂളുകളിൽ ഏത് രീതിയിലാണ് നടപ്പിലാക്കുക എന്ന് വ്യക്തമല്ല 60,000 തൊടാൻ സെൻസെക്സ് കൊച്ചി ബോംബെ ഓഹരി സൂചികയായ സെൻസെക്സിന് 60,000 എന്ന വഴി നാഴികക്കല്ലിൽ എത്താൻ വേറെ 115 പോയിന്റ് അകലം കോവിഡിലും കുതിക്കുന്ന സെൻസെക്സ് ഇന്നലെ മുന്നേറിയത് 1030 പോയിന്റ് ഉള്ളതാണ് വ്യാപാരത്തിനിടെ 59,957 വരെ എത്തി സെൻസെക്സ് വ്യാപാരാന്ത്യത്തിൽ 958 പോയിന്റ് നേട്ടവുമായി 59,885 ദേശീയ ഓഹരി സൂചികയായ നിഫ്റ്റി 276 പോയിന്റ് ഉയർന്ന് 17,822 വ്യാപാരത്തിനിടെ 17,847 എന്ന സർവകാല റെക്കോർഡിൽ നിഫ്റ്റി എത്തിയിരുന്നു പാമ്പുകടിയേറ്റ് ബാലിക മരിച്ചു മലയൻ കീഴ് വീടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന 4 വയസ്സുകാരി പാമ്പുകടിയേറ്റ് മരിച്ചു അന്തിയൂർകോണം കൊല്ലോട് മുണ്ടൂർകോണത്ത് വടക്കുംകര വീട്ടിൽ ആർ രതീഷ് എം രമ്യ ദമ്പതികളുടെ മകൾ അന്നമോളാണ് മരിച്ചത് വിഴിഞ്ഞത്ത് പുതിയ ഉറപ്പ് 2023 കപ്പലെടുക്കും ഏകോപനത്തിന് സ്പെഷ്യൽ ഓഫീസർ തിരുവനന്തപുരം സ്വപ്നം യാഥാർത്ഥ്യമാക്കി 2021 അവസാനം വിഴിഞ്ഞത്ത് കപ്പലടുപ്പിക്കുമെന്ന് സർക്കാരിന് അദാനിയുടെ ഉറപ്പ് 2 പ്രളയങ്ങൾ 2 ചുഴലിക്കാറ്റുകൾ പാറക്ഷാമം കോവിഡ് എന്നിങ്ങനെ പ്രതിസന്ധികൾ കാരണം കരാർ കാലാവധി നീണ്ടെങ്കിലും ഇതിനപ്പുറം സമയമെടുക്കില്ലെന്നാണ് അദാനിയുടെ ഉറപ്പ് 50 ലക്ഷം ടൺ പാറ കന്യാകുമാരി തിരുനെൽവേലി ജില്ലകളിൽ നിന്ന് എത്തിക്കുമെന്ന് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ അറിയിച്ചു ആവശ്യമെങ്കിൽ മറ്റ് വികസന പദ്ധതികൾക്കായി ശേഖരിച്ച പാറയും നൽകും നിർമ്മാണം ഏകോപിപ്പിക്കാൻ തിരുവനന്തപുരം മുൻ കളക്ടർ കെ ഗോപാലകൃഷ്ണനെ സ്പെഷ്യൽ ഓഫീസറായി നിയമിച്ചു പദ്ധതി പ്രദേശത്ത് ഓഫീസും അനുവദിച്ചു അദാനിയും സർക്കാരും റോഡ് റെയിൽ കണക്ടിവിറ്റി ഒരുക്കാനും അതിർത്തി മതിൽ നിർമ്മിക്കാനും പാറ ലഭ്യത ഉറപ്പാക്കാനും സർക്കാരിന് കഴിഞ്ഞില്ലെന്ന് അദാനി കോറി അനുവദിക്കുന്നതിൽ കാലതാമസം പാറ പൊട്ടിച്ചെടുക്കാൻ നിയമതടസ്സം അദാനി പല കാരണങ്ങൾ പറഞ്ഞ് സമയം നീട്ടുകയാണ് സർക്കാർ ഇടപെട്ട് തമിഴ്നാട്ടിൽ നിന്ന് പാറ എത്തിച്ചു അദാനിയുടെ എല്ലാ പരാതികളും അപ്പോൾ പരിഹരിക്കുന്നുണ്ട് ഇനി സമയം വൈകിക്കാനില്ല വലിയ പ്രോജക്റ്റുകൾക്ക് സമയം നീട്ടി നൽകേണ്ടി വരും കാര്യങ്ങൾ ഇനി നന്നായി പോകും നല്ല നിലയ്ക്ക് കാര്യങ്ങൾ പോയാൽ പ്രശ്നമില്ല സ്വാഭാവികമായ താമസമാണ് ഉണ്ടായത് അഹമ്മദ് ദേവർകോവിൽ തുറമുഖ മന്ത്രി
എങ്ങനെ വൈകി? പാറ ദൗർബല്യം. 3100 മീറ്റർ പുലിമുട്ടുണ്ടാക്കാൻ 20 ലക്ഷം ടൺ പാറ തൂത്തുക്കുടി ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്ന് എത്തിച്ചു. 50 ലക്ഷം ടൺ ഇനിയും വേണം. പൂർത്തിയായത് 20%. ചുഴലിക്കാറ്റുകൾ. ഓക്കി തൗട്ടെ ചുഴലിക്കാറ്റുകൾ വില്ലനായി. 900 മീറ്റർ പുലിമുട്ട് നിർമ്മിച്ചതിൽ 175 മീറ്റർ ഒഴുകിപ്പോയി. ബൺ റോഡ് തകർന്ന് 100 ടൺ പാറ കടലിൽ പതിച്ചു. കടൽക്ഷോഭം. കടൽക്ഷോഭത്തിൽ 60 മീറ്റർ പുലിമുട്ട് തകർന്നു. അടിത്തട്ടിൽ 120 മീറ്റർ വീതിയിൽ അടുക്കിയിരുന്ന പാറക്കല്ലുകൾ ഒലിച്ചുപോയി. കോൺഗ്രസിന് വെറും ആൾക്കൂട്ടമാകില്ല. വി ഡി സതീശൻ. വർക്കല. കോൺഗ്രസ് ഇനി മുതൽ മുൻകാലങ്ങളിലെ പോലെ ആൾക്കൂട്ടമാകില്ലെന്നും KPCCമാരുടെയും KPCC തീരുമാനങ്ങളും നിലപാടുകളും താഴെത്തട്ട് വരെ ചർച്ച ചെയ്യപ്പെടുന്നു. പുതിയ രീതി കൈക്കൊള്ളുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. നടനയിൽ കോൺഗ്രസ് ഡൗൺ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കർഷക സംഘം മംഗലപുരം മേഖലാ കൺവെൻഷൻ. നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിൽ തെരുവുനായ ശല്യം, വഴി നടക്കാൻ വയ്യ. സഭവിള ആശ്രമത്തിൽ മഹാസമാധി ദിനാചരണം. ആറ്റിങ്ങൽ ട്രേഡ് യൂണിയനുകളുടെ പന്തം കൊളുത്തി പ്രകടനം. ഭാരത് ബന്ദിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കേരളത്തിൽ നടത്തുന്ന ഹർത്താലിന് പിന്തുണ. ആറ്റിങ്ങൽ ട്രേഡ് യൂണിയനുകളുടെ പന്തം കൊളുത്തി പ്രകടനം. ഗവൺമെന്റിന്റെ പദ്ധതികൾ തറക്കിലിടൽ ഒതുങ്ങുന്നു. ചെന്നിത്തല. പള്ളിക്കലിൽ നാട്ടുകാർക്ക് ദുരിതം. കാട്ടുപന്നികളും കുരങ്ങുകളും ദുരിതം വിതയ്ക്കുന്നു. കേരള കർഷക സംഘം യൂണിറ്റ് കൺവെൻഷൻ മുടപുരത്ത്. തേനീച്ച പരിപാലന ക്ലാസ് കരവാരം. കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ നഗരസഭാ പരിധിയിലെ വഴിയോര കച്ചവടക്കാരുടെ സർവേ പൂർത്തീകരിച്ച് കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. ഇത് സംബന്ധിച്ച് പരാതിയുള്ളവർ 25 മുൻപ് വിവരം നൽകണമെന്ന് സെക്രട്ടറി അറിയിച്ചു. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി ചിറയും കീഴിൽ. സഹകരണ സ്ഥാപനങ്ങളിലെ കുടിശ്ശിക ഒറ്റത്തവണ അടച്ചു തീർക്കാനുള്ള അവസരം ചിറയും കീഴിൽ. സാഹിത്യ സദസ് ചിറയും കീഴിൽ. കുടിവെള്ളം മുടങ്ങും ആറ്റിങ്ങൽ. വാട്ടർ അതോറിറ്റിയുടെ അമനവഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ജലസംഭരണ ടാങ്കിൽ ശുചീകരണം നടക്കുന്നതിനാൽ ആറ്റിങ്ങൽ നഗരസഭാ മേഖലയിൽ ഇന്നും നാളെയും കുടിവെള്ള വിതരണം തടസ്സപ്പെടും. APJ അബ്ദുൽ കലാം പാർക്ക് ഉടൻ തുറക്കും. സൈക്കിൾ ട്രാക്കും വാക്വേയും ഒരുങ്ങി. തിരുവനന്തപുരം പ്രഭാത സായാഹ്ന വേളകളിൽ നടക്കാനിറങ്ങുന്നവർക്കും സൈക്കിൾ സവാരിക്കാർക്കും സൗകര്യമൊരുക്കാൻ ലക്ഷ്യമിട്ട് നഗരസഭയുടെ നേതൃത്വത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്ന പൗണ്ടുകടവിലെ APJ അബ്ദുൽ കലാം പാർക്ക് ഉടൻ തുറക്കും. സ്റ്റേഷൻ കടവിൽ 4 റോഡുകൾ സന്ധിക്കുന്ന ഭാഗത്ത് നിർമ്മിക്കുന്ന ചെറിയ പാർക്കിൽ മുൻ രാഷ്ട്രപതി APJ അബ്ദുൽ കലാമിന്റെ ശില്പം സ്ഥാപിക്കുന്നതിനും തീരുമാനമുണ്ട്. ഇവിടെ വാട്ടർ ഫൗണ്ടൻ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി പൂർത്തിയാക്കിയിട്ടുണ്ട്. നിർമ്മാണം പൂർത്തിയാകുന്ന മുറയ്ക്ക് ശില്പം സ്ഥാപിക്കും. മറ്റുള്ള സജ്ജീകരണങ്ങൾ: ചിൽഡ്രൻസ് പാർക്ക്, വള്ളിക്കുടിലുകൾ, കുളം, ടോയ്ലറ്റ് ബ്ലോക്കുകൾ, കവറ്റീരിയ. ഉള്ളൂരിന്റെ കവിതകൾ പ്രചോദനം. മന്ത്രി VN വാസവൻ. മഹാകവി ഉള്ളൂർ സ്മാരക സാഹിത്യ അവാർഡ് മന്ത്രി സമ്മാനിച്ചു. നഷ്ടപരിഹാരം നൽകാതെ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് പരാതി. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട യുവാവിന്റെ ആത്മഹത്യ. തിരുവനന്തപുരം ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിനെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് നഷ്ടപരിഹാരവും നിയമാനുസൃത ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും നൽകാതെ തൊഴിലുടമ ഭീഷണിപ്പെടുത്തുന്നതായി പിതാവിന്റെ പരാതി. എയർ ഇന്ത്യ സാറ്റ്സിൽ എക്യുപ്മെന്റ് ഓപ്പറേറ്ററായി ജോലി ചെയ്തിരുന്ന നെയ്യാറ്റിങ്കര സ്വദേശി വിഷ്ണുവിന്റെ പിതാവ് കെ വിശ്വംഭരനാണ് തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടിക്ക് പരാതി നൽകിയത്. വാടക വീട്ടിൽ കഴിയുന്ന നിർധന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന വിഷ്ണു അകാരണമായി പിരിച്ചുവിടുന്നതിൽ മനനൊന്താണ് 2020 ആഗസ്റ്റ് 24 ആത്മഹത്യ ചെയ്തത്. സംഭവം അറിഞ്ഞ ശേഷം എയർപോർട്ടിലെ സുപ്പീരിയർ ഓഫീസർ ഭീഷണിപ്പെടുത്തി. വിഷ്ണുവിന്റെ പാസുകൾ തിരികെ വാങ്ങി. പിന്നീട് ആരും തിരിഞ്ഞു നോക്കിയില്ല. ഇപ്പോൾ തങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണെന്നും വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയാണെന്നും പരാതിയിൽ പറയുന്നു. മന്ത്രി ഇടപെട്ടു. വികലാംഗയായ ഗായികയ്ക്ക് കുടിവെള്ളമെത്തി. ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി വീൽചെയറിൽ കഴിയുന്ന ഗായികയായ യുവതിക്ക് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ ഇടപെട്ട് കുടിവെള്ള കണക്ഷൻ നൽകി. ഒരു വർഷമായി പ്രാഥമിക ആവശ്യത്തിന് പോലും വെള്ളമില്ലാതെ നരക ജീവിതം നയിക്കുന്ന തിരുവനന്തപുരം പേരൂർക്കട അഭയ നഗർ 137 മുക്കാൽ സെന്റ് പുരയിടത്തിൽ സൗമ്യ പുരുഷോത്തമന്റെ വീട്ടിലാണ് കുടിവെള്ളമെത്തിച്ചത്. വിജയമോഹിനി മിൽ സർക്കാർ ഏറ്റെടുക്കണം കെ മുരളീധരൻ. തിരുവല്ല ടോൾ പ്ലാസ സമരം 40-ാം ദിവസത്തിലേക്ക്. ബൈക്ക് റേസിംഗിനിടെ അപകടം. യുവാവിന്റെ കാലൊടിഞ്ഞു തൂങ്ങി. കാട്ടാക്കട നെയ്യാർഡാം റിസർവോയറിന് സമീപം അഭ്യാസ പ്രകടനത്തിനിടെ ബൈക്ക് അപകടത്തിൽപ്പെട്ട് യുവാവിന്റെ കാലൊടിഞ്ഞു തൂങ്ങി. വട്ടിയൂർക്കാവ് സ്വദേശിയായ ഉണ്ണികൃഷ്ണനാണ് ഗുരുതരമായി പരിക്കേറ്റത്. നെയ്യാർഡാം റിസർവോയർ 3-ാം ചെറുപ്പിന് സമീപം ഞായറാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. 4 ബൈക്കുകളിലെത്തിയ 7 യുവാക്കളാണ് ഇടുങ്ങിയ പാലത്തിൽ ബൈക്കുകളിൽ അഭ്യാസ പ്രകടനം നടത്തിയത്. ഇന്നലെ 1734 പേർക്ക് കോവിഡ്. കിംസ് ഹെൽത്തിൽ കുട്ടികളുടെ വാക്സിനേഷൻ ക്ലിനിക്ക് പൊന്മുടി വീണ്ടും അടച്ചു. പ്രതിസന്ധിയിലും ഉലയാതെ ഇന്ത്യൻ ഓഹരിക്കുതുപ്പ്. ഫെഡറൽ ആവേശം മുന്നേറിയവർ. സെൻസെക്സിന്റെ നാഴികക്കല്ലുകൾ. പ്രതിമാസം $12,000 കടപ്പത്രങ്ങൾ വാങ്ങിയുള്ള സാമ്പത്തിക ഉത്തേജന നടപടികൾ തുടരാൻ അമേരിക്ക കേന്ദ്രബാങ്കായ ഫെഡറൽ റിസർവ് തീരുമാനിച്ചിട്ടുണ്ട്. നവംബർ മുതൽ തുക കുറയ്ക്കും. 2022 അവസാനിപ്പിക്കും. കരുവണ്ണൂർ തട്ടിപ്പ്. CPM സമ്മേളനങ്ങളിൽ നേതാക്കൾക്കെതിരെ കടുത്ത വിമർശനം. ആരോഗ്യ പ്രവർത്തകരെ ആക്രമിച്ചാൽ കർശന നടപടി മുഖ്യമന്ത്രി. KCB ഭരണകക്ഷി യൂണിയൻ. സമരം സർക്കാർ ഇടപെട്ട് മാറ്റി. കേരള പരീക്ഷാ ഫലം. പ്രാക്ടിക്കൽ പരീക്ഷാ ഫീസ്
തിരുവനന്തപുരം കേരള സർവകലാശാല വിദൂര വിദ്യാഭ്യാസ പഠന കേന്ദ്രം 2020 നവംബറിൽ നടത്തിയ മൂന്നാം നാല് സെമസ്റ്റർ എം എ ഹിസ്റ്ററി 2017 അഡ്മിഷൻ സപ്ലിമെന്ററി പരീക്ഷയുടെയും 2018 അഡ്മിഷൻ റെഗുലർ പരീക്ഷയുടെയും ഫലം പ്രസിദ്ധീകരിച്ചു. സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ഓപ്ഷൻ നൽകാം. കേരള സർവകലാശാല ബിരുദ പ്രവേശനത്തിനുള്ള സപ്ലിമെന്ററി അലോട്ട്മെന്റിന് വേണ്ടി പുതിയ ഓപ്ഷൻ നൽകുന്നതിനും ഓൺലൈൻ അപേക്ഷിക്കാൻ തിരുത്തലിനും അപേക്ഷ ക്ഷണിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഇരട്ട ജീവപര്യന്തം റദ്ദാക്കി. പീഡന കുറ്റത്തിന് ജീവപര്യന്തം ശിക്ഷ. കൊച്ചി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ കുട്ടിയുടെ പ്രായം തെളിയിക്കാനാകാത്തതിനാൽ പ്രതിയായ ക്ഷേത്ര പൂജാരിയുടെ ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ ഹൈക്കോടതി റദ്ദാക്കി. എന്നാൽ പീഡനക്കുറ്റം നിലനിൽക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ട്രെയിനിൽ 2.16 കോടിയുടെ സ്വർണം, രണ്ടുപേർ അറസ്റ്റിൽ. പാലക്കാട് രേഖകളില്ലാതെ ഹൈദരാബാദ് തിരുവനന്തപുരം ശബരി എക്സ്പ്രസിൽ കടത്തിയ 4928 കിലോ സ്വർണവുമായി രണ്ടുപേർ അറസ്റ്റിൽ. പാലക്കാട് ആർ പി എഫ് ക്രൈം ഇന്റലിജൻസ് ബ്രാഞ്ചും പാലക്കാട് കസ്റ്റംസ് പ്രിവന്റീവ് യൂണിറ്റും പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിലാണ് സ്വർണം പിടികൂടിയത്. മുംബൈ സ്വദേശികളായ ഉത്തംഗോറെ 32, മെനസ് ജന 31 എന്നിവരാണ് അറസ്റ്റിലായത്. വിപണിയിൽ 2.16 കോടി വില വരുമെന്ന് ആർ പി എഫ് അറിയിച്ചു. കോവിഡിന് ആയുർവേദം പഠനത്തിന് അന്താരാഷ്ട്ര ജേണലിന്റെ അംഗീകാരം. തൃശൂർ സംസ്ഥാനത്ത് ക്വാറന്റൈനിൽ ഇരുന്നവർക്ക് ആയുർവേദ മരുന്ന് കഴിച്ച ശേഷം ലഭിച്ച ഫലസിദ്ധി സംബന്ധിച്ച പഠന റിപ്പോർട്ടിന് അന്താരാഷ്ട്ര ജേണലിന്റെ അംഗീകാരം. പഠനത്തിന് സംഗ്രഹം ഫ്രണ്ടിയേഴ്സ് ഇൻ പബ്ലിക് ഹെൽത്ത് എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ചു. വിശദ വിലയിരുത്തലുകൾ ശേഷമുള്ള റിപ്പോർട്ട് ഉടനെ പുറത്തിറക്കും. പഠനം രാജ്യത്തിന് മാതൃക. നിയമസഭാ കയ്യാങ്കളി അക്രമം നടത്തിയത് വാച്ചാൻ വാർഡന്മാരെന്ന് പ്രതികൾ. പീഡനത്തിനിരയായ പെൺകുട്ടി തൂങ്ങി മരിച്ച നിലയിൽ പ്രമാടം. പീഡനത്തിനിരയായ പെൺകുട്ടിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പ്രമാടം കൈതക്കര സ്വദേശി നിയായ പ്ലസ് വൺ വിദ്യാർത്ഥിനിയുടെ മൃതദേഹമാണ് ഇന്നലെ രാവിലെ കിടപ്പുമുറിയിൽ ഉത്തരത്തിൽ തൂങ്ങിയ നിലയിൽ കണ്ടത്. പി എസ് സി നടത്തിയ വകുപ്പുതല പരീക്ഷയുടെ ചോദ്യപേപ്പർ മാറി. പി എസ് സി നടത്തിയ വകുപ്പുതല പരീക്ഷയുടെ ചോദ്യപേപ്പർ മാറി. തിരുവനന്തപുരം മണക്കാട് ഗവൺമെന്റ് വി എച്ച് എസ് എസ് 4 ഗേൾസിൽ വ്യാഴാഴ്ച നടന്ന വകുപ്പുതല പരീക്ഷകളുടെ ചോദ്യപേപ്പറാണ് മാറി നൽകിയത്. വിവരം ഇൻവിജിലേറ്റർമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ പി എസ് സി ആസ്ഥാനത്ത് നിന്നും പുതിയ ചോദ്യപേപ്പറും ഒ എം ആർ സീറ്റും എത്തുകയും അധിക സമയം അനുവദിച്ച് പരീക്ഷ പൂർത്തിയാക്കുകയുമായിരുന്നു. ഭിന്നശേഷിക്കാരായാലും കാർഡ് കൊടുക്കുന്നത് വീട് നോക്കി. 70 പിന്നിട്ട് അച്ഛന് തുണയാകേണ്ടത് ആകെയുള്ള രണ്ട് ആൺമക്കൾ, അവരാകട്ടെ ഭിന്നശേഷിക്കാർ. മക്കളെ പോറ്റാനും അവർക്ക് കയറിക്കിടക്കാനും ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട് മിച്ചം പിടിച്ചതും കൊണ്ട് കെട്ടുറപ്പുള്ള ഒരു വീട് വെച്ച് വിസ്തൃതി 1200 ചതുരശ്ര അടി, അത് മക്കൾക്കൊരു ശിക്ഷയായി മാറുമെന്ന് 70 പിന്നിട്ട പിതാവ് ഒരിക്കലും കരുതിയില്ല. ചാരക്കേസിൽ 2 കോടി നഷ്ടപരിഹാരം തേടി മറിയം റഷീദയും ഫൗസിയയും സുപ്രീം കോടതിയിൽ. ന്യൂഡൽഹി ഐ എസ് ആർഒ ചരക്കേസിൽ പ്രതികളാക്കി പീഡിപ്പിച്ചതിന് 2 കോടി രൂപ നഷ്ടപരിഹാരം തേടി മറിയം റഷീദയും ഫൗസിയ ഹസനും സി ബി ഐ മുഖേന സുപ്രീംകോടതിയിൽ ഹർജി നൽകി. ലൈംഗിക പീഡനത്തിനിരയാക്കിയ സംഭവം പ്രത്യേകം അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. 3 വർഷവും 6 മാസവും തടങ്കലിൽ പാർപ്പിച്ചതിനുള്ള നഷ്ടപരിഹാര തുക സി ബി മാത്യൂസ് അടക്കമുള്ള 18 പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ഈടാക്കി നൽകണമെന്നാണ് ആവശ്യം. ഇവരിൽ ഇന്റലിജൻസ് ബ്യൂറോയിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഇൻസ്പെക്ടർ എസ് വിജയന്റെ വ്യക്തിവൈരാഗ്യമാണ് ചരക്കേസിന് ആധാരമെന്ന് ഹർജിയിൽ ആരോപിച്ചു. 1 വർഷത്തോളം ദേശീയ സുരക്ഷാ നിയമം ചുമത്തി വിചാരണ പോലുമില്ലാതെ തടങ്കലിൽ പാർപ്പിച്ചു. വിയ്യൂർ ജയിലിലെ ഫോൺ വിളി അന്വേഷിക്കാൻ പ്രത്യേക ക്രൈംബ്രാഞ്ച് സംഘം. കൺസ്യൂമർ ഫെഡിലും മദ്യത്തിന് ഓൺലൈൻ ബുക്കിംഗ്. കോഴിക്കോട് കൺസ്യൂമർ ഫെഡിന്റെ മദ്യവിൽപ്പനശാലകൾ വഴിയും ഇന്നു മുതൽ ഓൺലൈനായി ബുക്ക് ചെയ്ത് മദ്യം വാങ്ങാം. വെബ്കോ ഓൺലൈൻ ബുക്കിംഗ് നേരത്തെ തുടങ്ങിയിരുന്നു. സർക്കാരിന്റെ പരാജയം കെ ബാബു. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിലും സ്വകാര്യ പങ്കാളിയുടെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി അവ സമയബന്ധിതമായി പരിഹരിക്കുന്നതിലും സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടതായി മുൻമന്ത്രി കെ ബാബു പറഞ്ഞു. കോൺഗ്രസിലേക്കുള്ള ഒഴുക്ക് കണ്ണ് തുറന്നു കാണണം കെ സുധാകരൻ. വിഴിഞ്ഞത്ത് പിടിപ്പുകേട് കെ സുധാകരൻ. കൊടകര കേസ് ചോദ്യം ചെയ്യാൻ അനുമതി തേടി. ആദ്യമായി സ്കൂളിലെത്തുന്നത് 607,702 കുട്ടികൾ. കുപ്പിവെള്ളത്തിന് വില കൂട്ടണം സെക്രട്ടേറിയറ്റ് മാർച്ച് ഇന്ന്. സ്കൂൾ തുറക്കലിന് മുന്നൊരുക്കം വേണം. ലാഹഗോപാലൻ എന്ന ഉജ്ജ്വലാധ്യായം സി കെ ജാനു എഴുതിയ ഒരു ലേഖനമാണ്. ജീവിതം ആദിവാസി ലളിത് വിഭാഗങ്ങൾക്കായി സമർപ്പിച്ച അദ്ദേഹം ആദിവാസി ദളിത് ഉന്നമനത്തിനായി പ്രവർത്തിച്ച ധീരനാണ്. 600,000 രൂപയോ ജീവന്റെ വില. ഇന്നത്തെ എഡിറ്റോറിയലിന്റെ പ്രതിപാദ്യ വിഷയം കോവിഡ് ബാധിച്ച് മരിക്കുന്നവർക്ക് 50,000 രൂപ നൽകുന്ന നടപടിക്കെതിരെ 600,000 രൂപയോ ജീവന്റെ വില. മയക്കുമരുന്നും മതങ്ങളും. മയക്കുമരുന്നിന്റെ വ്യാപാരം നടത്തുന്നവർ ഏതെങ്കിലുമൊക്കെ മതത്തിൽ ജനിച്ചവരാകാമെന്നിരിക്കാൻ പറ്റില്ല. പക്ഷേ അതുകൊണ്ട് അവരുടെ മതത്തിനതുമായി എന്ത് ബന്ധമാണുള്ളത്? ലോകത്ത് ഒരു മതവും ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഒരു കാരണവശാലും ലഹരിക്ക് അടിമപ്പെടണമെന്ന് ഉപദേശിക്കുന്നതേയുള്ളൂ. അപ്പോൾ നാർക്കോട്ടിക് ബിസിനസ്സിനെയും മോഷണത്തെയും മറ്റ് വൻകിട തട്ടിപ്പുകളെയും മറ്റും മതവും ജാതിയും തിരിച്ചു കാണാൻ സാമാന്യ ബോധമുള്ള ആർക്കും കഴിയില്ല. ഇതാണ് രണ്ടാമത്തെ എഡിറ്റോറിയലെ പ്രതിപാദ്യ വിഷയം. കെ ആർ വിയെ ഓർമ്മിക്കുമ്പോൾ ഡോക്ടർ ബി അശോക് എഴുതിയതാണ് ലേഖനം. ആരായിരുന്നു കെ ആർ വി എന്ന ഡോക്ടർ കെ ആർ വിശ്വംഭരൻ? വിരമിച്ച ഐ എ എസ് ഉദ്യോഗസ്ഥനായ അദ്ദേഹം അന്തരിക്കുമ്പോൾ ഔഷധിയുടെ ചെയർമാനായിരുന്നു. ഔഷധി ചെയർമാനെ കുറിച്ചാണ് ഡോക്ടർ ബി അശോക് എഴുതിയ ലേഖനം. ഇന്ന് കടം നാളെയും കടം.
വായ്പ്ര രാധാകൃഷ്ണൻ എഴുതിയ ഒരു ലേഖനമാണ് ഇന്ന് കടം നാളെയും കടം. ഇന്നൊക്കെ നാളെ കടം എന്നൊരു അറിയിപ്പ് കുറേ കാലം മുമ്പ് വരെ നമ്മുടെ നാട്ടിൽ പുറത്തെ കടകളിൽ കാണാറുണ്ടായിരുന്നു. നാളെ നാളെ നീളെ നീളെ എന്നൊരു തത്വം അതിൽ വിളങ്ങി നിൽപ്പുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അന്താരാഷ്ട്ര ബ്ലേഡ് ബാങ്കുകളിലും പലചരക്ക് കടകളിലും എല്ലാം ഇന്നും കടം നാളെയും കടം എന്നാണ് അവസ്ഥ. കടം വാങ്ങി കേമനാകുക എന്നതാണ് നാട്ടു നടപ്പ്. കടം വാങ്ങി ഡോക്ടറും എഞ്ചിനീയർ ആവുക, കടം വാങ്ങി വീട് വയ്ക്കുക, കടം കാർ വാങ്ങുക, കല്യാണം കഴിക്കുക, കച്ചവടം ചെയ്യുക, പാളിപ്പോയാൽ ഒരു മുഴം കയർ. വായ്പ്ര രാധാകൃഷ്ണൻ എഴുതിയ ഒരു ലേഖനമാണ്. ഗഗയാൻ പരീക്ഷണ വിക്ഷേപണം മാറ്റിവെച്ചേക്കും. തിരുവനന്തപുരം തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇന്ത്യക്കാരെ ബഹിരാകാശത്തെത്തിക്കുന്ന ഗഗൻയാൻ യൗത്യത്തിന്റെ ആദ്യ പരീക്ഷണ വിക്ഷേപണം അടുത്ത വർഷത്തേക്ക് മാറ്റിയേക്കും. ഡിസംബറിലാണ് നടത്താനിരുന്നത്. ഗഗൻയാൻ വിക്ഷേപണത്തിന് മുമ്പ് രണ്ട് ആളില്ലാത്ത പേടകങ്ങളുടെ വിക്ഷേപണങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തേതാണ് മാറ്റിവെക്കുന്നത്. കോവിഡ് മൂലം ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നതിലുണ്ടായ കാലതാമസമാണ് കാരണം. ഇരയെ വിവാഹം കഴിച്ചാലും പോക്സോ കേസ് റദ്ദാക്കാനാവില്ല ഹൈക്കോടതി. നിലപാട് തിരുത്തി വിജയരാഘവൻ, പാലാ ബിഷപ്പിനെതിരെ മുഖ്യമന്ത്രിയുടെ നിലപാടാണ് ശരി. മൊഴിയിൽ വൈരുദ്ധ്യം, കെ സുരേന്ദ്രന് വീണ്ടും നോട്ടീസ്. മഞ്ചേശ്വരം തിരഞ്ഞെടുപ്പ് കോഴ കേസിൽ കൂടുതൽ നടപടികളുമായി അന്വേഷണ സംഘം. സുന്ദരയെ വിളിച്ചു എന്ന് പറയപ്പെടുന്ന മൊബൈൽ ഫോൺ ഇല്ലെന്ന് BJP പ്രസിഡന്റ് കെ സുരേന്ദ്രൻ മൊഴി നൽകിയത് കളവാണെന്ന് പറഞ്ഞ് വീണ്ടും ഹാജരാകാൻ ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകി. അതേസമയം തനിക്ക് ഒരു നോട്ടീസും കിട്ടിയിട്ടില്ലെന്ന് സുരേന്ദ്രൻ പ്രതികരിച്ചു. പ്രളയ ഫണ്ടിൽ 1.5 കോടിയുടെ ക്രമക്കേട്. 1.5 കോടി രൂപയുടെ ക്രമക്കേട് കോഴിക്കോട് ജില്ലയിലെ പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ നടന്നതായി അന്തിമ റിപ്പോർട്ട്. സീനിയർ ഫിനാൻസ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് തട്ടിപ്പിന്റെ വ്യാപ്തി തിട്ടപ്പെടുത്തി ജില്ലാ കളക്ടർക്ക് നൽകിയത്. 1000 പേർക്ക് ഒന്നിലധികം തവണ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സഹായം അനുവദിച്ചതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ചിലർക്ക് 5-6 തവണ സഹായത്തിന് നൽകി. റവന്യൂ ജീവനക്കാരന്റെ ബന്ധുവിന് നിയമവിരുദ്ധമായി ദുരിതാശ്വാസം അനുവദിച്ചെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അന്നത്തെ ജില്ലാ കളക്ടർ സീനിയർ ഫിനാൻസ് ഓഫീസർ KP മനോജിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി അന്വേഷണത്തിനായി നിയോഗിച്ചത്. പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ അന്നത്തെ നഗരം വില്ലേജ് ഓഫീസറും പിന്നീട് ഡെപ്യൂട്ടി തഹസീൽദാരായി പ്രൊമോഷൻ ലഭിക്കുകയും ചെയ്ത ഉമാകാന്തിനെ ജില്ലാ കളക്ടർ സസ്പെൻഡ് ചെയ്തിരുന്നു. കോഴിക്കോട് താലൂക്കിലെ ചേവായൂർ വില്ലേജിൽ ഒരു സ്ത്രീക്ക് 12 തവണയായി 77,000 രൂപ നൽകിയ സംഭവത്തിലാണ് സസ്പെൻഷൻ. ഇന്നലെ 19,682 പേർക്ക് കോവിഡ്. കേരളത്തിന് പ്രത്യേക റെയിൽവേ സോണില്ല. സംഘടനാ ദൗർബല്യവും കോവിഡും തിരിച്ചടിയായി. മുന്നണിയിൽ വലിപ്പച്ചെറുപ്പം പാടില്ല. സംഘടനാ സംവിധാനത്തിലെ ദൗർബല്യവും കോവിഡ് മൂലം സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനാവാതെ പോയതും സർക്കാർ ഏകപക്ഷീയമായി കൈക്കൊണ്ട സമീപനങ്ങളുമെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമായെന്ന് UDFന്റെ വിലയിരുത്തൽ. കേരളയിൽ സംസ്ഥാനത്തെ 2 മുറിക്കുമെന്ന് UDF. ഹർത്താലിന് പിന്തുണ, മരണക്കണക്ക് പുറത്തുവിടണം. ബിഷപ്പിനെതിരായ പ്രചരണം നല്ലതല്ല, തിരുത്തപ്പെടേണ്ടതാണെന്ന് ലേഖ്. ദേശാന്തര അമേരിക്കയിൽ ആവേശമായി മോദി. ന്യൂഡൽഹി കോഴ്സ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ US വാഷിംഗ്ടൺ DCയിൽ എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിമാനത്താവളത്തിൽ ഇന്ത്യൻ സമൂഹത്തിന്റെ ഊഷ്മള വരവേൽപ്പ്. US വ്യോമസേനയുടെ ജോയിന്റ് ബേസ് ആൻഡ്രോസ് വിമാനത്താവളത്തിലെത്തിയ മോദിയുടെ വരവ് കാത്ത് കനത്ത മഴ വകവയ്ക്കാതെ 100 ഇന്ത്യൻ വംശജർ ദേശീയ പതാകയും കയ്യിലേന്തി പുറത്ത് കാത്തുനിന്നു. മോദി മോദി എന്നുറക്കെ മുദ്രാവാക്യം മുഴക്കി ആൾക്കൂട്ടത്തെ കണ്ടുവിടാൻ മോദി കാർ നിർത്തി അടുത്തു ചെന്നു. എല്ലാവർക്കും കൈകൊടുത്ത് വിശേഷങ്ങൾ ചോദിച്ചു. ചിലർ സെൽഫി എടുക്കാൻ മത്സരിച്ചപ്പോഴും അദ്ദേഹം ക്ഷമയോടെ പോസ്റ്റ് ചെയ്തു. US ഇന്ത്യൻ അംബാസഡർ തരൺജിത് സിംഗ്, സദ്ദു ഡിഫൻസ് അറ്റാഷെ ബ്രിഗേഡിയർ അനൂപ് സിംഗാൾ, എയർ കമഡോർ അർജുൻ ഫത്ര എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. പെഗസസ് അന്വേഷിക്കാൻ വിദഗ്ധ സമിതി ഉത്തരവുടൻ. ന്യൂഡൽഹി പെഗസസ് ചാര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച ഫോൺ ചോർത്തിയ സംഭവം സുപ്രീംകോടതി നിയോഗിക്കുന്ന സാങ്കേതിക വിദഗ്ധ സമിതി അന്വേഷിക്കും. പെഗസസ് ഫോൺ ചോർത്തലിൽ അന്വേഷണം ആവശ്യപ്പെട്ട ഹർജിക്കാരിൽ ഒരാളുടെ അഭിഭാഷകനായ ചന്ദേർ ഉദയസിംഗിനോട് മറ്റൊരു കേസ് പരിഗണിക്കുന്നതിനിടെ ചീഫ് ജസ്റ്റിസ് NV രമണ ഇന്നലെ ഇക്കാര്യം വാക്കാൽ പരാമർശിക്കുകയായിരുന്നു. സുപ്രീംകോടതി മേൽനോട്ടം വഹിക്കുന്ന സമിതിയിലെ അംഗങ്ങളെ തീരുമാനിച്ചതിന് ശേഷം ഇക്കാര്യത്തിൽ ഉടൻ നടപടികൾ ഉണ്ടാവും. വിശദമായ ഉത്തരവ് അടുത്തയാഴ്ച ഉണ്ടാകുമെന്നും അദ്ദേഹം വാക്കാൽ വ്യക്തമാക്കി. കമലയെ കണ്ടു, ഇന്ന് മോദി ബൈഡൻ ചർച്ച. വാഷിംഗ്ടൺ DCയിലെ പ്രമുഖ അമേരിക്കൻ കമ്പനികളുടെ മേധാവികളുമായുള്ള കൂടിക്കാഴ്ചയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 3 ഔദ്യോഗിക സന്ദർശന പരിപാടികൾ തുടങ്ങി. ഇന്നലെ ഉച്ചയോടെ US സമയം US വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമലാ ഹാരിസുമായും മോദി കൂടിക്കാഴ്ച നടത്തി. മുഖ്യ പരിപാടിയായ കോഡ് സമ്മേളനവും US പ്രസിഡന്റ് ജോ ബൈഡനുമായുള്ള കൂടിക്കാഴ്ചയും ഇന്ന് നടക്കും. PM KEARES Fund പൊതുപണമല്ലെന്ന് കേന്ദ്രം. ഭിന്നശേഷിക്കാർക്ക് വാക്സിൻ വീട്ടിലെത്തും. കാശ്മീരിൽ 4 വധിച്ചു. ശ്രീനഗർ ജമ്മുകാശ്മീരിൽ 2 നടന്ന ഏറ്റുമുട്ടലിൽ 4 സുരക്ഷാസേന വധിച്ചു. നിയന്ത്രണ രേഖയിൽ ഉറിക്ക് സമീപം രാംപൂർ മേഖലയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച 3 പാകിസ്ഥാനി ഭീകരരെയും. ഷോപ്പിയാൻ ജില്ലയിൽ സൈനാപോറ ഏരിയയിലെ കശ്വ ഗ്രാമത്തിൽ നടന്ന ഏറ്റുമുട്ടലിൽ അനായത് അഷ്റഫ് ദാർ എന്ന ഭീകരനെയുമാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. കല്ലുവാതുക്കൽ മധ്യ ദുരന്തം. മണിച്ചന്റെ സഹോദരന്മാരെ 2 മോചിപ്പിക്കണം. ന്യൂഡൽഹി കല്ലുവാതുക്കൽ മധ്യ ദുരന്ത കേസ് മുഖ്യപ്രതി മണിച്ചന്റെ 2 48 മണിക്കൂറിനുള്ളിൽ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിനോട് സുപ്രീംകോടതി നിർദ്ദേശിച്ചു.
ജീവപര്യന്തം തടവുശിക്ഷ അനുഭവിക്കുന്ന വിനോദ് കുമാറിന്റെ ഭാര്യ അശ്വതിയും മണികണ്ഠന്റെ ഭാര്യ രേഖയും സമർപ്പിച്ച ഹർജിയിലാണ് ജസ്റ്റിസുമാരായ എ എം കാൻവിൽക്കർ, ദിനേശ് മഹേശ്വരി, സി ടി രവികുമാർ എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ ഉത്തരവ്. ശിക്ഷ പൂർത്തിയാക്കും മുമ്പ് ഇരുവരെയും മോചിപ്പിക്കുന്നതിനുള്ള ഉത്തരവിറക്കാൻ കഴിഞ്ഞ 6-ന് സുപ്രീംകോടതി നിർദ്ദേശിച്ചിരുന്നു. വിസ്മയ കേസ്. കിരണിന് ജാമ്യം നൽകുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് സർക്കാർ. ഭരണ പ്രതിപക്ഷം തീവ്രവാദത്തോട് സന്ധി ചെയ്യുന്നു കുമ്മനം. സൂര്യൻ ഉദിക്കാൻ സമയമായില്ല ദുബായ്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ആദ്യം കോവിഡ് വിരട്ടി, പിന്നെ ഡൽഹി ക്യാപിറ്റൽസ് ആദ്യത്തേതിൽ നിന്ന് കട്ടിച്ച് രക്ഷപ്പെട്ട് കളത്തിലിറങ്ങിയെങ്കിലും അടുത്ത വെല്ലുവിളിക്ക് മുന്നിൽ മുട്ടിടിച്ചു വീണു. തങ്ങളെ കഴിഞ്ഞ ദിവസം നടന്ന ഐ പി എൽ മത്സരത്തിൽ 8 വിക്കറ്റിന് തോൽപ്പിച്ച ഡൽഹി ക്യാപിറ്റൽസ് പോയിന്റ് പട്ടികയിൽ ഒന്നാമതെത്തിയപ്പോൾ ഹൈദരാബാദിന്റെ സ്ഥിതി പരമദയനീയമായി. മാർക്കസെ ഇത് വേണ്ടായിരുന്നു. ക്വാർട്ടറിൽ മുഹമ്മദൻസിനോട് 1-0 തോറ്റ് ഗോകുലം. ഡൂറൻസ് കപ്പിൽ നിന്ന് പുറത്ത്. മുഹമ്മദൻസിന്റെ വിജയഗോൾ നേടിയത് ഗോകുലത്തിന്റെ മുൻതാരം മാർക്കേസ് ജോസഫ്. സംസ്ഥാനത്തെ ഇലക്ട്രോണിക്സ് ഹബ്ബാക്കും മന്ത്രി പി രാജീവ്. ഹെൽത്ത് കാർഡ് പുതുക്കൽ അശ്വതിക്കും അനിലയ്ക്കും അംഗീകാരം. ആലപ്പുഴ. ഇക്കൊല്ലം ഏറ്റവും അധികം ഹെൽത്ത് കാർഡുകൾ പുതുക്കി നൽകിയതിന് രാജ്യത്ത് 3-ാം സ്ഥാനവും സംസ്ഥാനത്ത് 1-ാം സ്ഥാനവും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. പ്രധാനമന്ത്രി ആരോഗ്യ മിത്ര പദ്ധതിയിലെ ജീവനക്കാരായ എ അശ്വതിയും എസ് അനിലയും സ്വന്തമാക്കി. ഇക്കൊല്ലം ഇതുവരെ 8,190 കാർഡുകളാണ് ഇരുവരും പുതുക്കി നൽകിയത്. ആ നീലക്കുടിപാറും തമിഴ്നാടിന്റെ കോവളത്ത്. തിരുവനന്തപുരം. രാജ്യത്തെ 2 തീരങ്ങൾക്ക് ബ്ലൂ ഫ്ലാഗ് അന്താരാഷ്ട്ര പുരസ്കാരം, അതിലൊന്ന് കോവളം. ഒന്ന് വിശദീകരിച്ചാൽ അത് തമിഴ്നാടിന്റെ സ്വന്തം കോവളം. നമ്മുടെ കോവളത്തിന് 703 കിലോമീറ്റർ അകലെയുള്ള ചെങ്കൽപ്പേട്ട് ജില്ലയിലാണ് ഇവിടം. വിഭവങ്ങളുടെ സമഗ്രമായ പരിപാലനത്തിലൂടെ തീരദേശവും സമുദ്ര ആവാസ വ്യവസ്ഥയും സംരക്ഷിക്കുന്നതിനാണ് കോവളത്തിന് പുരസ്കാരം ലഭിച്ചത്. വിശാലമായ കോവളം തീരത്ത് അടുത്തിടെ വരെ അധികം സഞ്ചാരികളൊന്നും എത്തിയിരുന്നില്ല. ബീച്ചിന്റെ ഒരു വശത്ത് മത്സ്യത്തൊഴിലാളി ബോട്ടുകളുടെ നീണ്ട നിരയാണ്. ബീച്ചിൽ പാറക്കെട്ടുകളിൽ തിരയടിച്ച് പതയുന്നതാണ് സഞ്ചാരികളെ ത്രില്ലടിപ്പിക്കുന്ന പ്രധാന ഘടകം. 2015 ഓസ്ട്രേലിയയിലെ ചില കായിക താരങ്ങൾ സർഫിംഗ് നടത്തിയപ്പോഴാണ് കോവളം തീരം മികച്ചതാണെന്ന് ലോകം തിരിച്ചറിഞ്ഞത്. തുടർന്ന് റിസോർട്ടുകളും ആഭ്യന്തര ടൂറിസ്റ്റുകളെ ലക്ഷ്യമിട്ട് സർഫിംഗ് പരിശീലന കേന്ദ്രമെല്ലാം എത്തി. ഇപ്പോൾ തിരക്കായി കേറിയ ബീച്ചുകൾ ഒന്നാണ് ഇവിടം. സിമന്റ് ലോറിക്ക് മുകളിൽ നിന്ന് വീണ് ഡ്രൈവർ മരിച്ചു. കിളിമാനൂർ. സിമന്റുമായി വന്ന ലോറിക്ക് മുകളിൽ കെട്ടിയിരുന്ന ടാർപോളിൽ മാറ്റുന്നതിനിടെ കാൽ വഴുതി വീണ് ഡ്രൈവർക്ക് ദാരുണാന്ത്യം. മടവൂർ ചാലിൽ പുളിമൂട്ട് ആരാമത്തിൽ വിജയന്റെയും പുഷ്പവല്ലിയുടെയും മകൻ വിജിൽ 34 മരിച്ചത്. മെഡിക്കൽ കോളേജിൽ 2-ാം നിലയിൽ നിന്ന് ചാടിയ രോഗി മരിച്ചു. ഉള്ളൂർ. ഇന്നലെ പുലർച്ചെ 4 മണിയോടെ മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടത്തിൽ 2-ാം നിലയിൽ നിന്ന് ചാടിയ രോഗി മരിച്ചു. ഭീമപ്പള്ളി വള്ളക്കടവ് പുതുവൽ വീട്ടിൽ ഷമീർ ഖാനാണ് 36 മരിച്ചത്. മാനസിക നില തെറ്റിയ ഇയാൾ അമിത അളവിൽ ഉറക്ക ഗുളിക കഴിച്ചതിനെ തുടർന്ന് ബന്ധുക്കൾ പേരുക്കട മാനസികാരോഗ്യ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് 22-ന് റഫർ ചെയ്തു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഒപ്പമുണ്ടായിരുന്ന അമ്മയുടെ കണ്ണുവെട്ടിച്ച് പ്രധാന കവാടത്തിന് മുകളിലെ 2-ാം നിലയിൽ നിന്ന് താഴേക്ക് ചാടിയത്. വെള്ളം കുടിക്കാനും മണിമുഴക്കം. കണ്ണൂർ. കോവിഡ് കാല ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് സ്കൂളുകൾ തുറക്കുമ്പോൾ സാധാരണ മണിയടിക്ക് പുറമെ ജലമണി കൂടി മുഴങ്ങും. കുട്ടികൾ ശരിയായ അളവിൽ വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനാണ് വാട്ടർ ബെൽ മുഴങ്ങുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കാത്തത് മൂലം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും രോഗങ്ങളും വഴി ഒഴിവാക്കാനാണ് കൃത്യമായ ഇടവേളകളിൽ വെള്ളം കുടിപ്പിക്കുന്നത്. ജലമണി. പകൽ 11 മണി, 2 മണി, 3:30 എന്നീ സമയങ്ങളിൽ മണി മുഴങ്ങുമ്പോൾ കുട്ടികൾ 1.5 മില്ലി ലിറ്ററിനും 250 മില്ലി ലിറ്ററിനും ഇടയിലുള്ള വെള്ളം കുടിക്കണം. സ്കൂൾ അധികൃതർ ഇക്കാര്യം നിരീക്ഷിക്കണം. സി സി ഐ റിപ്പോർട്ടിലെ വിവരങ്ങൾ മാധ്യമങ്ങൾ ചോർത്തിയെന്ന് ഗൂഗിൾ. ന്യൂഡൽഹി. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിലെ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾ ചോർത്തി നൽകിയെന്ന് കാട്ടി ഗൂഗിൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. ഗൂഗിൾ ഇന്ത്യയിൽ വിപണി മര്യാദ ലംഘിച്ചുവെന്നും വിപണിയിലെ ആധിപത്യം ദുരുപയോഗം ചെയ്തുവെന്നുമുള്ള സി സി ഐ റിപ്പോർട്ട് ഏതാനും ദിവസം മുൻപ് പുറത്തു വന്നിരുന്നു. സി സി ഐ ഡയറക്ടർ ജനറലിന്റെ റിപ്പോർട്ടിനെ കുറിച്ച് ഏറെ ആശങ്കയുണ്ട്. നിലവിലുള്ള കേസിന്റെ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങളും മാധ്യമങ്ങളിലൂടെ പുറത്ത് എത്തിയിരിക്കുന്നു. ഇത് ഏറെ അസ്വസ്ഥതപ്പെടുത്തുന്നു ഗൂഗിളിന്റെ ഔദ്യോഗിക പത്രക്കുറിപ്പിൽ പറയുന്നു. ഹൈക്കോടതിയുടെ വിമർശനം വീണ്ടും. എത്ര പറഞ്ഞാലും പോലീസ് നന്നാവില്ല. കൊച്ചി. എത്ര പറഞ്ഞിട്ടെന്ത് കാര്യം, നമ്മുടെ പോലീസ് മാറാനേ പോകുന്നില്ല. 100 വർഷം മുമ്പുള്ള കൊളോണിയൽ കാലത്തെ സമീപനവും സമ്പ്രദായവും ഇവർ തുടർന്നുകൊണ്ടേയിരിക്കും. പോലീസ് ഉദ്യോഗസ്ഥ മോശമായി പെരുമാറിയെന്ന് ആരോപിച്ച് കൊല്ലം നെടുമ്പന കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഡോക്ടർ നെബു ജോൺ നൽകിയ ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ വിമർശനം. പോലീസിന്റെ എടാപോട വിളികൾക്കെതിരെ ഹൈക്കോടതി നേരത്തെ രൂക്ഷ വിമർശനം ഉയർത്തിയിരുന്നു. പോലീസുകാർ മാന്യമായി പെരുമാറണമെന്ന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഡി ജി പി സർക്കുലർ ഇറക്കുകയും ചെയ്തു. എന്നിട്ടും രക്ഷയില്ലെന്ന് ഡോക്ടർ നെബു ജോൺ നൽകിയ ഹർജി പരിഗണിച്ച് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. ലീഗിന്റെ പഞ്ചായത്തുകളിൽ സർ ഇല്ല. വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിലെ തെറ്റ്
അന്വേഷണത്തിന് ഉത്തരവ്. കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ തീയതിയും സെന്ററും തെറ്റായി രേഖപ്പെടുത്തിയ സംഭവം അന്വേഷിക്കാൻ ഹൈക്കോടതി എറണാകുളം ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് നിർദ്ദേശം നൽകി. ആലുവ സ്വദേശി കെ പി ജോൺ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ നിർദ്ദേശം. നോക്കുകൂലി നൽകാത്തതിന് മർദ്ദിച്ചതായി പരാതി. പോത്തൻകോട് കെട്ടിട നിർമ്മാണ സ്ഥലത്ത് നോക്കുകൂലി നൽകാത്തതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ കരാറുകാരന് നിർമ്മാണ തൊഴിലാളികൾക്ക് മർദ്ദനമേറ്റതായി പരാതി. പോത്തൻകോട് നന്നാട്ടുകാവ് കടവക്കുഴിയിൽ ഇന്നലെ രാവിലെ 10 മണിയോടെയാണ് സംഭവം. ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്ത് പോത്തൻകോട് പോലീസ് 2 ലോഡിംഗ് തൊഴിലാളികളെ കസ്റ്റഡിയിലെടുത്തു. ചെങ്ങന്നൂർ സ്വദേശിക്കായി പുതുതായി നിർമ്മിക്കുന്ന വീടിന്റെ ബേസ്മെന്റിനായുള്ള ബെൽറ്റ് കോൺക്രീറ്റ് നടക്കുന്നിടത്തായിരുന്നു സംഘർഷം. ജാക്കി തെന്നിമാറി, പിക്കപ്പ് ലോറി മറിഞ്ഞ് ഡ്രൈവർക്ക് ദാരുണാന്ത്യം. സുരേഷ് കുമാർ, കൊല്ലം. പഞ്ചറായ പിൻചക്രം മാറ്റാനായി ജാക്കി വെച്ചുയർത്തുന്നതിനിടെ മറിഞ്ഞ പിക്കപ്പ് ലോറിക്കടിയിൽപ്പെട്ട് ഡ്രൈവർക്ക് ദാരുണാന്ത്യം. തിരുവല്ല കോയിപ്പുറം പുല്ലാട് സന്തോഷ് ഭവനിൽ സുരേഷ് കുമാറാണ് 43 മരിച്ചത്. കക്കവാരാൻ തോട്ടിലിറങ്ങിയ പെൺകുട്ടി മുങ്ങി മരിച്ചു. പറവൂർ കക്കവാരാൻ അച്ഛനോടൊപ്പം തോട്ടിലിറങ്ങിയ പെൺകുട്ടി മുങ്ങി മരിച്ചു. എലിക്കര പട്ടേരി റോഡ് നികത്തൽ പ്രവീണിന്റെയും സുമയുടെയും മകൾ നേഹ 12 ഇന്നലെ ഉച്ചയ്ക്ക് 12.5 വീടിന് സമീപത്തെ പുത്തൻ തോട്ടിൽ മുങ്ങി മരിച്ചത്. പ്രവീണിന്റെയും അദ്ദേഹത്തിന്റെ സഹോദരിയുടെയും കൂടെയാണ് നേഹ ആഴം കുറഞ്ഞ തോട്ടിൽ കക്കവാരാൻ ഇറങ്ങിയത്. ഇതിനിടെ സമീപത്തെ ചെമ്മീൻ കെട്ടിലേക്ക് വെള്ളം കയറാൻ തോട്ടിൽ നിർമ്മിച്ചിരുന്ന തൂമ്പും കുഴിയിൽ വീണാണ് അപകടത്തിന് കാരണം. ഇത് മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. കുട്ടിയെ കാണാതെ പ്രവീൺ ബഹളം വെച്ചതോടെ നാട്ടുകാർ നടത്തിയ തെരച്ചിലിന് ഒടുവിലാണ് തുമ്പംകുഴിയിൽ കണ്ടെത്തിയത്. സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നന്ത്യാട്ടുകുന്നം SNB സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ 6 ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തും സഹോദരി സ്നേഹ, 9 ക്ലാസ് വിദ്യാർത്ഥിനി. പ്രൊഫസർ ആർ ഹരിപ്രിയ നിര്യാതയായി. തിരുവനന്തപുരം ശ്രീനാരായണ ട്രസ്റ്റിന് കീഴിലുള്ള വിവിധ കോളേജുകളിൽ അധ്യാപികയും ചെമ്പഴന്തി SN കോളേജിൽ മാത്തമാറ്റിക്സ് പ്രൊഫസറും വകുപ്പ് മേധാവിയുമായിരുന്ന പ്രൊഫസർ ആർ ഹരിപ്രിയ 75 നിര്യാതയായി. പ്ലസ് വൺ എയ്ഡഡിൽ സീറ്റ് കൂട്ടും പ്രവേശനം തുടങ്ങി. പ്ലസ് വൺ അലോട്ട്മെന്റ് കിട്ടിയവർ സ്കൂളുകളിൽ പ്രവേശനം തേടി തുടങ്ങി. ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.